ഹലോ ഫ്രണ്ട്സ്, രാവിലെ നമ്മൾ മീൻപിടുത്തം പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിരുന്ന വെള്ളിയാഴ്ച, പക്ഷേ പണി വാളിയിരിക്കുകയാണ്. അപ്പം കാര്യം എന്താണെന്ന് ഞാൻ കടലിൻ്റെ തീരത്ത് ചെല്ലുമ്പോൾ കാണിക്കാം എന്തോ സംഭവം ഉണ്ടായെന്ന്. അപ്പോൾ അതിനുമുമ്പ് ഞാൻ പ്ലാൻ ചെയ്തിരുന്ന കുറച്ച് പരിപാടികൾ ഞാൻ കാണിച്ചു തരാം, ഇനി എന്തൊക്കെയായിരുന്നു മുന്നോട്ട് എൻ്റെ കുറേ പരിപാടികൾ എന്ന്. നിങ്ങളെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടി ആക്ടിവേറ്റ് ചെയ്തിടുക. പിന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും അൺലൈക്കും അടിക്കാൻ മറക്കരുത്. അപ്പം ഞാൻ എൻ്റെ പുതിയ പരിപാടികൾ പ്ലാൻ ചെയ്തിരുന്നത് കടലിലെ പോപ്പ ഫിഷിംഗ്. ഒരുപാട് പേരെന്നോട് പറഞ്ഞ് കടലിലൊന്ന് പോപ്പ ഫിഷിംഗ് ട്രൈ ചെയ്ത് കാണിക്കണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു സ്പ്രിങ്ങും പോപ്പ പോവാണ് ഈ കാണുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കാൻ വെച്ചിരുന്നതാണ് ഇതൊക്കെ. കുബൂസ് നമ്മൾ മീൻ കൊടുക്കാൻ വേണ്ടി എപ്പോഴും നമ്മുടെ റൂമിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ബോട്ടിൽ, നിങ്ങൾ കണ്ടല്ലോ ബോട്ടിൽ ഫിഷിംഗ്. അപ്പോൾ അന്ന് ഞാൻ ഇട്ടപ്പോൾ 5-6 മീനെ കയറിയുള്ളൂ. അപ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ പരീക്ഷിക്കാൻ വേണ്ടി അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വീണ്ടും ഇട്ട് ഒരുപാട് മീൻ കയറുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി, കാരണം അവിടെ ഒരുപാട് മീനുണ്ട്. അപ്പോൾ 5 കയറിയുള്ളൂ. ഇത് പിന്നെ ചെറിയ മിനറൽ വാട്ടർ ബോട്ടിലുകളാണ് ഇഷ്ടംപോലെ നിരത്തിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഓരോ ട്രാപ്പോ വേറെ എന്തെങ്കിലും ബോട്ടിൽ ഫിഷിങ്ങോ അങ്ങനെ പല പരിപാടികൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിരുന്നത്, പക്ഷേ പണി വാളിയിരിക്കുകയാണ്. പിന്നെ ഞാൻ തികച്ചും വ്യത്യസ്തമായിട്ട് ഇതുവരെ ആരും ചെയ്യാത്തൊരു മീൻപിടുത്ത പരിപാടി പ്ലാൻ ചെയ്തിരുന്നു. അത് നമുക്ക് നോക്കാം എന്ത് വേണം. അയ്യോ പണി വാളിയല്ലോ. ഇതായിരുന്നു അടുത്ത പരിപാടി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഐസ് ഫിഷിംഗ്. ഇതുവരെ ആരും ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു പരിപാടിയാണ്. യൂട്യൂബിലൊന്നും അങ്ങനൊരു വീഡിയോ ഇല്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിച്ച് നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു ഐസ് ഫിഷിംഗ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഒരാഴ്ചയായി വെച്ചിട്ട് ക്ലൈമറ്റ് നല്ലതല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോഴത്തേക്ക് എനിക്ക് ചെറിയ പണി കിട്ടുകയും ചെയ്തു. ഒരാഴ്ചയായിട്ട് ഫ്രിഡ്ജ് തുറക്കായിരുന്നു, അത് കോളമായിപ്പോയി. ഞാൻ ഐസ് ആകാൻ വേണ്ടി നല്ലപോലെ കൂട്ടിയിട്ടിരുന്നു. ഇനിയിപ്പോൾ അത് കുറച്ചിടണം. എന്തോ ചെയ്യാൻ, ഒരു കിടുക്കം വീഡിയോ ആയിരുന്നു. ഐസ് ഫിഷിങ്ങിൽ കൂറ്റ മീൻ അടിക്കുന്ന ഒരു വീഡിയോ ഒപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അത്. ഈ അവസ്ഥയായി, ഐസ് ഐസാവുകയും ചെയ്തു, പണി വാളുകയും ചെയ്തു. ഇനി നമുക്ക് രാവിലെ കടലിന് അങ്ങോട്ട് പോവാം. എന്നിട്ട് കുബൂസ് കൊണ്ടുപോയി നമുക്ക് മീന് തീറ്റയൊക്കെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവം ഉണ്ടായെന്ന്. എല്ലാ കുബൂസും കൊണ്ടുവണ്ട, കുറച്ച് കൊണ്ടുപോകാം, ബാക്കി ഇനി നമുക്ക് ആവശ്യമുള്ളൂ. ഡെയിലി അതിലെ ചുമ്മാ കറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ മീന് തീറ്റ കൊടുക്കണ്ടേ. ഈ ക്യാമ്പിൻ്റെ ഒരു വീഡിയോ, ക്യാമ്പ് ഫുള്ള് കാണാവുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടിരുന്നു. അത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് തന്നെ മുകളിൽ കൊടുക്കുന്നുണ്ട്, കാണുക. 2 മുമ്പ് എടുത്തതാണ് ആ വീഡിയോ. രാവിലെ ആ ബാനക്കൊന്നുമില്ല. ഇതൊക്കെ പാർക്കിംഗ് ഏരിയയാണ് ഞങ്ങളുടെ ക്യാമ്പിൻ്റെ. വെള്ളിയാഴ്ചയായിട്ട് ക്യാമ്പിന് പുറത്തൊരു കുഞ്ഞിനെ പോലും കാണാനില്ല. രാവിലെ വെള്ളം കുറവാണ്. രാവിലെ ഒറ്റ മീൻപിടുത്തക്കാർ പോലും ഇല്ല. മീനെ തീറ്റ് കൊടുക്കാൻ പോലും വെള്ളിയാഴ്ച ഇട്ട ഒരാൾ പോലും ഇല്ല. നല്ല മുഴുത്തിയൊരു ഷോ മടി ഇവിടെ പോകുന്നു, നിങ്ങൾക്ക് കാണാമോ? ഞാൻ വീഡിയോ സൂം ചെയ്ത് നോക്കട്ടെ. കണ്ടോ, ഒരു വലിയ ഷോം പോകുന്നുണ്ടോ? നല്ല മുഴുത്തി ഓർണം. പറഞ്ഞിട്ട് കാര്യമില്ല, ചൂണ്ടയിലടിക്കാൻ ഭയങ്കര മടിയാവുന്നു. ഓ, വെറുതെ കൈ ചൂണ്ടയില്ലാതെ നിൽക്കുമ്പോൾ അവന്മാരുടെ പോക്കുണ്ടോ മുന്നേ ഇവിടെ? എൻ്റെ പൊന്നെ 2. ഞാൻ 2 കുബൂസ് എടുത്ത് വെള്ളത്തിലോട്ടിട്ട് നോക്ക്, ഷോം വന്ന് തിന്നുന്ന തീറ്റയുണ്ടോ? നല്ല കൂറ്റൻ ഷോം. എൻ്റെ പൊന്നെ, നമ്മൾ ചൂണ്ടയും കൊണ്ട് വരുമ്പോൾ യുവമാരെ കാണാനില്ല. നിൻ്റെയൊക്കെ ബെസ്റ്റ് ടൈം എല്ലായിരുന്നു, ഇപ്പോൾ കരക്കി കിടന്നതിനായിരുന്നു. കണ്ടല്ലോ ഷോം വന്ന് കുബൂസ് തിന്നുന്ന നല്ല മുഴുത്ത ഷോം. കൂടെ കോലമീനെ എന്തൊക്കെയാണ് കിടക്കുന്ന കിടപ്പ്, കണ്ടോ? ചാകരയാ രാവിലെ. എന്ത് ചെയ്യാം, നമ്മുടെ സമയം ശരിയല്ല, അങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. നല്ല മുഴുത്ത ഷോമ കണ്ടോ, വന്ന് ചാടി വെട്ടുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ സിലോപ്പിയൊക്കെ വെട്ടുന്ന പോലെ. ഒയ്യോ, രാവിലെ മീൻ്റെ ചാകര. എൻ്റെ പൊന്നെ കണ്ടിട്ട് കൈ ധരിക്കുന്നു. ചൂണ്ടയെടുത്ത് ഇപ്പം ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടിൽ ചെല്ലും, നോട്ടീസ് എപ്പോഴും അടിച്ച് കൈ തരും. അതാണ് ഇപ്പം ഇവിടെ കിട്ടിയിരിക്കുന്ന പണി. എത്ര വട്ടം നല്ല തിന്നു പോയോ? ആഹാ, അടുത്ത കുബൂസ് ഇട്ട് കൊടുക്കട്ടെ. അടുത്ത കുബൂസ് ഇട്ട് ഞാൻ
നമുക്ക് നോക്കാം. ഇപ്പോൾ വരും, കണ്ടോ പടപടാന്ന് വരുന്നുണ്ടോ, കീഴിലോട്ടാ വരുന്ന അടിക്കാൻ. സംഭവം എങ്ങനെയുണ്ട്? നിങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നിടത്ത് ഇതുപോലെ ഉണ്ടോ? ഓവാ ക്ഷോമാ, കണ്ടോ കണ്ടോ, അവനാ വലിയ കുബൂസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മാറത്തില്ല. ഇതുപോലൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥയെ, ഒരു മീൻപിടുത്തക്കാരൻ്റെ അവസ്ഥ. ഞാൻ വേറെ കുബൂസ് വീണ്ടും അറിയട്ടെ. നിങ്ങൾ കണ്ടോ എത്ര മീൻ അടിയൂടെ നടക്കുന്നതെന്ന്? ഒരു 10,000 മീനുണ്ട്. അല്ല കൂറ്റം ക്ഷോമും എല്ല, എന്തോ ചെയ്യാനാ. കോലമീനെ എന്തൊക്കെയാണ് കിടന്ന് കറങ്ങുന്നത്? ഒരു ദിവസം ഇത്രയും രണ്ട് ഷോം ചൂണ്ടയ്ക്ക് അറിയാൻ മതി. നമുക്ക് കോൾ അടിച്ചു അന്നത്തെ ദിവസം. ചില സമയത്ത് അങ്ങനെ അല്ലെങ്കിൽ മീനുള്ളപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതിൻ്റെ മുഴുത്തി ഒരു കോല കിടക്കുന്നുണ്ടോ? ഉണ്ടോ ഒരു കോല? ഇപ്പോൾ ഒരു ചെറിയ മീനെ പിടിച്ച് ചൂണ്ട മുന്നോട്ടിട്ട് ചാടി ഇങ്ങി പോരും കരയ്ക്കോട്ട്. എന്ത് ചെയ്യാനാണ് അവൻ്റെ സമയം? ഞാൻ കൺമുന്നിൽ നിൽക്കുന്ന കണ്ടിട്ടും പേടിയില്ലാതെ നടക്കുന്നുണ്ടോ? എൻ്റെ കയ്യിൽ ചൂണ്ട ഉണ്ടായിരുന്നു, ഇവനൊന്നും ഈ പരിസരത്ത് എടുക്കത്തില്ലായിരുന്നു. ഇപ്പം ലോറ്റേഡാണ്, വെള്ളം ഇറങ്ങിപ്പോകുന്ന സമയമാണ്. നമ്മുടെ പൊടിമീനെല്ലാം കൂടെ വന്നു. പൊടിമീൻ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ മീൻ ഓടും, കാരണം അത് ഭയങ്കര കൂട്ടമായിട്ടാണ് വരുന്നത്, കൂനയായിട്ട്. ഒരുപാട് ഷോമുണ്ട്. ഇന്നിപ്പോൾ ലോറ്റേഡാണ്, വെള്ളം ഇറങ്ങിപ്പോകുന്ന സമയമാണ്. പക്ഷേ എന്നാലും നല്ല ഷോമുണ്ട്. കണ്ടോ കണ്ടോ അടിപൊളി നടക്കുന്നുണ്ട്. എത്ര എണ്ണം? ഒരു 10 എണ്ണത്തിൽ കൂടുതലുണ്ട്. എന്താ ചെയ്യാനാണ്? കണ്ടുകൊണ്ടിരിക്കാനോ പറ്റത്തി? നമുക്ക് അപ്പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം, എന്താണ് അവസ്ഥ എന്ന്. രാവിലെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, കാറ്റ് കുറവ്, വെള്ളത്തിന് അനക്കമില്ല, കണ്ണുനീര് പോലത്തെ വെള്ളം. ഇവിടെ അടിപൊളിയാണ് ചൂണ്ട ഇടാനിരിക്കാൻ. ഇവിടെ മൊത്തം മരമൊക്കെ ആയതുകൊണ്ട് നമുക്കിതിൻ്റെ കീഴിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അടിപൊളിയായിട്ട് ചൂണ്ടയൊക്കെ ഇവിടെ കുത്തി വെച്ചിട്ട് ഇതിന് അവിടെ ഇരുന്നാൽ മതി. നല്ല ഹൈറ്റ് ആയിട്ടുള്ള സമയത്ത് വലിയ മീൻ ഇങ്ങി ഞങ്ങളുടെ ക്യാമ്പിൻ്റെ ഈ ഏരിയക്കകത്ത് കയറി വരും. ഇന്നിപ്പോൾ വെള്ളം കയറുന്ന 10 വട്ടാണ്. കണ്ടോ ആ സൈഡിലും ഒരു കുഞ്ഞു പോലും ഇല്ല മീൻ പിടിക്കാൻ. എല്ലാവരും ഇവിടെ എത്ര പേര് മീൻ പിടിക്കാൻ കാണേണ്ടതായിരുന്നു. ഒരു കുഞ്ഞു പോലുമില്ല. കടൽ അത്യാവശ്യം നല്ല ശാന്തമാണ്. കണ്ടോ ഒരു മീൻപിടുത്തക്കാരൻ്റെ നെഞ്ചു പൊട്ടുന്ന കാഴ്ചയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതാണ് സംഭവം. നമ്മൾ സ്ഥിരമായിട്ട് മീൻ പിടിക്കാൻ പോകുന്നിടത്ത് ഇങ്ങനെ ഒരു ബോർഡ് കണ്ടാൽ പറയേണ്ട കാര്യമല്ലോ, നമ്മുടെ നെഞ്ച് തകർന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ ക്യാമ്പിൻ്റെ ചരിത്രത്തിൽ 10-20 കൊല്ലത്തിനകത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചത്. ഇവിടെ എന്തോ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, അതിൻ്റെ പേരിലാണ്. അതെന്താണെന്ന് കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞില്ല. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തി എന്ന് പറഞ്ഞു. ഇനി എത്ര നാളിത് മുന്നോട്ട് പോകും എന്നറിയത്തില്ല. സാധാരണ നമുക്കറിയാമല്ലോ ഇങ്ങനൊരു ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ മാറ്റുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. നേരത്തെ ഈ ക്യാമ്പിൽ ഞങ്ങൾ 2-3 പേരൊക്കെ മീൻ പിടിക്കാനുള്ളായിരുന്നു. സ്ഥിരമായിട്ട് ഞാനേ ഉള്ളൂ, പിന്നെ വല്ലപ്പോഴും വന്ന് പോകുന്ന ചുരുക്കം ചില്ലാരും. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ മെയ് തൊട്ട് ഈ ക്യാമ്പിൽ മീൻ പിടിക്കാൻ കുറഞ്ഞ 20-ൽ കൂടുതൽ ആളുകളുണ്ട്. ഇപ്പം ഇവിടെ വർക്കൊന്നുമില്ല, എല്ലാ സൈറ്റൊക്കെ ഓഫ് ആവുകയും ഒക്കെ ചെയ്തതോടുകൂടി റൂമിലേക്ക് അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ട പരിപാടികളൊക്കെയാണ്. അങ്ങനെ ഒരു 10-20 കൂടുതൽ ആളുകൾ മീൻ പിടിക്കാനുണ്ട്. അപ്പോൾ അതും ഒരു കാരണമായി ചെറിയ രീതിയിൽ ആളുകളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൂടി വന്നാൽ 2-3 മാസത്തിനുള്ളിൽ എല്ലാവരും നാട്ടിൽ പോകും. അത് കഴിയുമ്പോൾ പിന്നെ ഇവിടെ അധികം ആരും കാണത്തില്ല. ഇവിടെ മാത്രമല്ല ഇത്, നമ്മൾ സാധാരണ മീൻ പിടിക്കാൻ പോകുന്ന നിങ്ങൾക്ക് അറിയാമല്ലോ, ഇവിടെ നിന്ന് നമ്മൾ ആ ബോട്ടിൻ്റെ അവിടെ നിന്ന് മൂലക്കാണ് മീൻ പിടിക്കാൻ പോകുന്നത്. ആ കല്ലിനകത്താണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ആരും വീണിട്ടൊന്നുമില്ല. ഇതിനു മുമ്പ് ഇവിടെ ആൾക്കാർ വീഴും ആ കല്ലിനകത്ത്.
വീഴുകയും താഴെ വീണ് കാലൊടിയുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നേരമൊന്നും പോലും നമുക്ക് ഇവിടെ ഫിഷിംഗ് നിരോധിക്കുക ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് പേര് ഇവിടെ വീണു ഒരാളുടെ കാലൊടിയും കൈയൊടിയും ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് പോലും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായില്ല, നമ്മുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല. വേറെ ചില കാരണങ്ങൾ കൊണ്ട് നിർത്തലാക്കി. എത്ര ദിവസത്തേക്കാന്ന് പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ ജീവിതകാലം മൊത്തം പോകും. ഇതൂടെ ഇല്ലാതായ പിന്നെ ഇവിടുത്തെ ദിവസം മൊത്തം പോയി. ഇതുള്ളവരുടെ സമയം പോകുന്ന അറിയത്തില്ലായിരുന്നു. നമ്മൾ നാട്ടിലാണെന്ന ഒരു ഭീതിയായിരുന്നു എപ്പോഴും. അവിടെ മാത്രമല്ല ബോർഡ് സ്ഥാപിച്ചത്, നമ്മൾ ഈ മീൻ പിടിക്കുന്ന എല്ലാ ഏരിയകളിലും ഈ ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ ഈ ബോർഡ് കാണിക്കാൻ മറന്നുപോയി. ഉണ്ടോ, നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം വരുമ്പോഴും വെയിൽ കൂടുതലുള്ളപ്പോഴും ഇവിടെ ആയിരുന്നു. ഇവിടെ നമ്മുടെ ബോർഡ് ഇരിപ്പുണ്ട്. എന്താ ചെയ്യുക, പണി പാളി എന്ന് പറഞ്ഞാൽ മതി. വലിയ കോലയായിരുന്നു, ഇന്ന് കോലയൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കോലയൊക്കെ നടുക്കൂടെ കിടന്ന് ഓടുന്നു. എന്താ ചെയ്യുക, അങ്ങനെയുണ്ടോ, നല്ല മുഴുത്ത കോല. ഇത് നല്ല ആക്ടിവിറ്റി ഉള്ള ദിവസമായിരുന്നു. രാവിലെ കാഴ്ച കണ്ടുകൊണ്ട് നടക്കും. മീൻപിടുത്തം ഇല്ലെന്ന് പറഞ്ഞതോടു കൂടി ഒരു കുഞ്ഞിനെ പോലും ഈ ക്യാമ്പിൻ്റെ പുറത്ത് കാണാനില്ല. അല്ലായിരുന്നു എത്ര പേര് നിരന്നിരിക്കുന്ന സ്ഥലമായിരുന്നു. എന്ത് ചെയ്യാം, ലോക്ക്ഡൗൺ എല്ലാം മാറി വന്നപ്പം നമ്മുടെ മീൻപിടുത്തം നിന്ന്. ലോക്ക്ഡൗൺ ആയ സമയത്ത് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ മീൻ പിടിക്കായിരുന്നു. അന്നേരം മറ്റാർക്കും മീൻ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു ഒരു രാജ്യത്തും. അന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ മീൻ പിടിക്കായിരുന്നു. ലോക്ക്ഡൗൺ മാറി മറ്റുള്ളവർക്കെല്ലാം മീൻ പിടിക്കാൻ സമയം കിട്ടിയപ്പം ഞാൻ പെർമിഷൻ കിട്ടിയപ്പം നമ്മുടെ പണി പാളി, നമ്മുടെ മീൻപിടുത്തം നിന്നു. അവിടെ മാത്രമല്ല ഇവിടെയും ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്. ആണോ, ഫിഷിംഗ് നോട്ടല്ലോ ഇവിടെ. പിന്നെ താണ്ട് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ബോർഡ് ഒട്ടിക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ക്യാമ്പിൽ എല്ലായിടത്തും ബോർഡുണ്ട്. കുബൂസ് കയറുന്ന അവിടെ മീനുകൾ മുങ്ങി ഉണ്ട്. അതുകൊണ്ട് അടികൂടെ പൊടിമീനുകളെ കണ്ടോ, ഇഷ്ടം പോലെ പൊടിമീനാണ് കണ്ടോ. വലയിട്ട് കഴിഞ്ഞാൽ പറന്നടിക്കും മീൻ. മീനിൻ്റെ പൂരമാണ് ഇവിടെ. ഈ മീനെയാണ് ഞാൻ കടമ്പിനെ വലയിട്ട് പിടിച്ചിട്ട് ചൂണ്ട കോർത്തിടുന്നത്. ഈ നമ്മുടെ കോലമീൻ എല്ലാത്തിനും പിടിക്കാൻ ഇവന്മാരെയാണ് ഇടുന്നത് ഞാൻ. കടമ്പ് വലുതായി തുടങ്ങി. ഇതിനെയൊക്കെ കോർത്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശം സിൽവർ കളറിൽ തിളങ്ങുന്നതായതുകൊണ്ട് മീനുകൾ ഓടി വന്നിരിക്കും. എന്താ ഷോമൊക്കെ അടി കൂടെ തീറ്റ തപ്പി നടക്കുക. കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മുടെ പണിമുള്ള മൊത്തം പാളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം എൻ്റെ കുറേ പഴയ വീഡിയോസ് ഉണ്ട്, അതൊക്കെ ആയിരിക്കും ഇടാൻ പോകുന്നത്. കുറേ വീഡിയോസ്, 10-20 വീഡിയോസ് ഞാൻ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. എനിക്കറിയാം ഇതേപോലെയൊക്കെ എപ്പോഴും എവിടെയും പണി കിട്ടുന്നത്, അതുകൊണ്ട് ഞാൻ എപ്പോഴും വീഡിയോ സ്റ്റോക്ക് വെച്ചാൽ പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നതൊക്കെ എൻ്റെ പഴയ വീഡിയോസ് ആയിരിക്കും, കഴിഞ്ഞ ആഴ്ച വരെ പിടിച്ചത്. ഇനി പുതിയ എന്തെങ്കിലും പരിഷ്കാരങ്ങൾ ഉള്ളപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് ഈ ഫിഷിംഗ് നോട്ട് അലൗഡ് എന്ന ബോർഡ് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റി എനിക്ക് മീൻ പിടിക്കാനുള്ള പെർമിഷൻ ഇവിടെ കിട്ടണമെന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. മറക്കരുത്, ഇതില്ലേ പിന്നെ നമ്മുടെ ലൈഫേ ഇല്ല എന്ന് പറയണം. എന്ത് ചെയ്യാനാണ്, ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ മീൻ പിടിക്കരുതെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എത്രയും പെട്ടെന്ന് ഈ ബോർഡ് എടുത്ത് മാറ്റി മീൻ പിടിക്കാൻ ഞങ്ങൾക്ക് അലവോട് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഓക്കെ, താങ്ക് യു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.